ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക്. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് പാഞ്ചാലിമേടിൻ്റെ താഴെയാണ് നിൽക്കുന്നത്. നമ്മൾ പാഞ്ചാലിമേടിനകത്തേക്ക് കയറാനായിട്ട് പോവാണ്. ഇപ്പോൾ സമയം 3:45 ആയിട്ടുണ്ട്. അപ്പോൾ നല്ല മഞ്ഞ് ഇറങ്ങി വരുന്നുണ്ട്. അപ്പം ഈ സമയമാണ് നല്ല സമയം, അല്ലെങ്കിൽ നമ്മൾ രാവിലെ വേണം വരാനായിട്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് കയറി ബാക്കി കാഴ്ചകളൊക്കെ വേണം. ഇവിടെ കയറുന്നതിന് അഡൽട്സിന് 20 റുപ്പീസും അതുപോലെ പിള്ളേർക്ക് 10 രൂപയുമാണ്. സമയമായതുകൊണ്ട് ഭയങ്കര മഞ്ഞാണ്, നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. എന്തായിട്ടേ കൂളിംഗ് ഇഫക്റ്റ് ഉണ്ട്. നമ്മൾ പാഞ്ചാലിമേട് കയറുമ്പോൾ ഈ സമയം ആയതുകൊണ്ട് നമുക്ക് നല്ല ഭംഗിയായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഈ സമയത്താണെങ്കിൽ നമുക്ക് ചൂടുമില്ല വെയിലുമില്ല, അത് മാത്രമല്ല ഈ മഞ്ഞിറങ്ങി വരുന്നത് നന്നായിട്ട് കാണാനും പറ്റും. പിന്നെ നിങ്ങൾ ഇവിടെ വരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാഗമണിലോ അല്ലെങ്കിൽ ഇവിടെയോ അല്ലെങ്കിൽ ടി എസ്റ്റേറ്റിൽ എവിടെ കയറിയിട്ടുണ്ടെങ്കിലും നമ്മൾ പ്രത്യേകം സൂക്ഷിക്കണം, അട്ടകളെ സൂക്ഷിക്കണം. അട്ടകൾ നമ്മുടെ കാലിലോ സോക്സിലോ അല്ലെങ്കിൽ ചെരുപ്പിനകത്തൊക്കെ കയറിയിരിക്കും, നമ്മൾ അറിയത്തില്ല. അപ്പം അത് കളയാനായിട്ട് നിങ്ങൾ ഇവിടേക്ക് പോകുമ്പോഴത്തേക്കും അല്പം ഉപ്പോ സാനിറ്റൈസറോ അല്ലെങ്കിൽ ലൈറ്ററൊക്കെ എടുത്ത് വയ്ക്കുവാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. പോണോ? ആണോ?
Okay. Ready? 1, 2, 3, start. അപ്പോൾ അതാണ് പാഞ്ചാലിമേടിൻ്റെ മുകൾ ഭാഗം. നമ്മൾ അങ്ങോട്ട് നടന്നു പോകും. പിന്നെ നമ്മൾ എവിടെയൊക്കെ കുറച്ച് ഫോട്ടോസ് എടുത്ത് നമ്മൾ തിരിച്ചു പോവാണ്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ ബൈ.